നമസ്കാരം. ഇന്നലെ രാവിലെ മുതൽ കേൾക്കുന്ന പേരാണ് ബിർജു എന്നുള്ളത്. സ്വത്തിനു വേണ്ടി അമ്മയെയും വാടക ഗുണ്ടിയെയും കൊലപ്പെടുത്തിയ ഇവൻ വലിയ ക്രൂരനായിട്ടായിരിക്കും നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ ബിർജുവിനെ അന്വേഷിച്ച് നീലഗിരിയിലെത്തിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കണ്ടത് ജീവകാരുണ്യ പ്രവർത്തകനായ ജോർജ് കുട്ടിയാണ്. ജോർജ് കുട്ടി എന്ന പേരിലാണ് ഇയാൾ അവിടെ അറിയപ്പെട്ടത്. പള്ളിയിലെ പ്രാർത്ഥനകളിലും മറ്റും സജീവമായ സത്യക്രിസ്ത്യാനി എന്ന നാമമാണ് അദ്ദേഹം അവിടെ സ്വീകരിച്ചത്. മാത്രമല്ല, മാങ്ങാവയലിലെ ഒരു പള്ളിയിൽ ഇദ്ദേഹം വലിയ സഹായിയുമായിരുന്നു. കോഴിക്കോട് നിന്ന് വസ്ത്ര വ്യാപാര ശാലകളിലേക്ക് തുണികൾ എത്തിച്ചാണ് ബിർജു നീലഗിരിയിൽ നിലയുറപ്പിച്ചത്. ഭാര്യയ്ക്കും കുട്ടികൾക്കുമൊപ്പം ആദ്യം എത്തിയത് ലവ് ഷോർ എന്ന അഗതി മന്ദിരത്തിലാണ്. അഗതി മന്ദിരത്തിന്റെ നടത്തിപ്പുകാരനായ ഒരാൾ ബിർജുവിന്റെ പരിചയക്കാരനായിരുന്നു. ഈ പരിചയത്തിന് പുറത്താണ് ഇദ്ദേഹം അഗതി മന്ദിരത്തിൽ താമസിച്ചത്. അഗതി മന്ദിരത്തിൽ താമസിക്കുമ്പോൾ ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇദ്ദേഹം നടത്തി. ഇത് മറയാക്കി വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് എന്ന മേൽവിലാസം ഇദ്ദേഹം അവിടെ നേടിയെടുക്കുകയായിരുന്നു. മാത്രമല്ല, ഭാര്യ നേഴ്സിംഗ് പൂർത്തിയായിരുന്നു കൊണ്ട് കുറച്ച് പണികളൊക്കെ അറിയാമായിരുന്നു. എന്നാൽ ഇവർ ജോലിക്ക് പോയിരുന്നില്ല. ഇവരും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് രോഗികളെയും മറ്റും ശുശ്രൂഷിച്ചു വന്നു. കോയമ്പത്തൂരിൽ ജോലി ചെയ്യുകയാണ് ഇവർ വിവാഹിതരായത്. വിവാഹിതരായ ശേഷം ഇവർ ക്രിസ്ത്യൻ ആചാരങ്ങൾ പിന്തുടരുകയും പള്ളിയിൽ സഹായിയായി നിൽക്കുകയും വരെ ചെയ്തു. അതുകൊണ്ട് തന്നെ ആർക്കും യാതൊരു സംശയവും ഇവരെക്കുറിച്ച് തോന്നിയില്ല. അങ്ങനെ നല്ലവനായ ജോർജ് കുട്ടി ഇവിടെ വാണു. നാട്ടിൽ സജീവമായിരുന്നെങ്കിലും ജോർജ് കുട്ടിയും കുടുംബവും വ്യക്തിപരമായ കുടുംബകാര്യങ്ങൾ പുറത്ത് പങ്കുവച്ചിരുന്നില്ല എന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പള്ളിയിലെ സഹായിയായും നിന്ന ജോർജ് കുട്ടിയെക്കുറിച്ച് നാട്ടുകാർക്കും നല്ല മതിപ്പായിരുന്നു. ഫോട്ടോ കണ്ട പലരും ജോർജ് കുട്ടി എന്ന പേരിലാണ് ഇദ്ദേഹത്തെ അഭിസംബോധന ചെയ്തതും. എന്നാൽ കൊലക്കേസ് പ്രതിയാണെന്ന അറിവ് പലർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമായി. അങ്ങനെ നോക്കുമ്പോൾ ഇത് വീണ്ടും ഒരു ജോളിയുടെ പതിപ്പാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. പണ്ട് കൂടത്തായിലെ ജോളി ഇത്തരത്തിൽ കൊലപാതകങ്ങൾ ചെയ്തതെന്ന് നാട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ തന്നെ ഏറെ പണിപ്പെട്ടു. കാരണം ജോളി അത്തരത്തിലുള്ള സ്ത്രീ അല്ല എന്നാണ് നാട്ടുകാർ ഞാനടക്കമുള്ള റിപ്പോർട്ടറോട് അന്ന് പറഞ്ഞത്. അതേ അവസ്ഥ തന്നെയാണ് പോലീസ് ബിർജുവിനെ തേടി നീലഗിരിയിൽ എത്തിയപ്പോഴും കണ്ടത്. ജോർജ് കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും അദ്ദേഹം അങ്ങനെയുള്ള ഒരു മനുഷ്യനെയല്ല എന്നുമാണ് പോലീസിനോട് പലരും പറഞ്ഞത് തന്നെ. ഇസ്മായിലിനെ വെട്ടിനുറുക്കിയ കുളിമുറിയിൽ ബിർജു ഒരിക്കൽ കൂടി എത്തിയപ്പോൾ ആ മുഖത്ത് യാതൊരു ഭാവ വ്യത്യാസവും ഉണ്ടായിരുന്നില്ലെന്നാണ് അന്വേഷണ പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ എല്ലാം വളരെ കൃത്യമായി തന്നെ അവർ വിവരിച്ചു കൊടുത്തു. ആദ്യം അമ്മ ജയവല്ലിയെ കഴുത്ത് ഞെരിച്ചു കൊന്ന കട്ടിൽ, പിന്നെ ഇതേ കട്ടിലിൽ വെച്ച് ഇസ്മായിലിനെ ഏതൊക്കെ രീതിയിൽ കൊന്നുവെന്നും വലിച്ചിഴച്ച് തൊട്ടടുത്ത കുളിമുറിയിലെത്തിച്ച് വെട്ടിയ നുറുക്കിയ സ്ഥലത്ത് എന്തൊക്കെ രീതിയിലാണ് വെട്ടിയതെന്നും തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം അദ്ദേഹം വിശദീകരിച്ചു. 4.5 മണിക്കൂർ നീണ്ടുനിന്ന തെളിവെടുപ്പിൽ അമ്മയെ കെട്ടിത്തൂക്കിയ ഭാഗവും വീടും പരിസരവും എല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ച് DYSP ബിനോയുടെ നേതൃത്വത്തിൽ ഇന്ന് പരിശോധിക്കുകയും ചെയ്തു. നിരവധി രേഖകൾ പിടിച്ചെടുത്തതായും വിവരങ്ങൾ പുറത്തുവരുന്നു. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ തള്ളിയ ഭാഗത്ത് അടക്കം 3 ഇടത്ത് ഇനിയും തെളിവെടുപ്പുകൾ നടത്താനുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൊല്ലപ്പെട്ട ഇസ്മായിലിന്റെ കൈയും തലയും കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗവുമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കാലുകൾ എവിടെ കളഞ്ഞുവെന്ന കാര്യവും ബിർജുവിനോട് ചോദിച്ച് അറിയേണ്ടതുണ്ട്. ഇതിനു പുറമെ കൊലപാതകത്തിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നറിയുവാൻ ബിർജുവിന്റെ ഭാര്യയെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുവാനും പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും കൂടത്തായിലെ ജോളിക്ക് ശേഷം വീണ്ടും ഒരു ബിർജു ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. അവിടെയും പള്ളിയെ അടുത്ത് സഹായിച്ച ജോളിക്ക് ഇവിടെ ബിർജു ജോർജ് കുട്ടി എന്ന പേരിൽ പള്ളിയിലെ സഹായിയായി മാറി. അതേസമയം കൊലപാതകത്തിൽ യാതൊരു മനംമാറ്റവും ഉണ്ടാകാതെ പോലീസിനോട് എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ ജോളിയും ജോർജ് കുട്ടിയും വിവരിച്ചു കൊടുക്കുന്നുമുണ്ട്. നാട്ടുകാർക്ക് ആകെ അമ്പരപ്പാണ്. ജോളി ഇത് ചെയ്തിട്ടില്ല എന്ന് അവിടുത്തെ ആൾക്കാർ ഞങ്ങളോടടക്കം പറഞ്ഞു. ഇവിടെ നീലഗിരിയിൽ ജോർജ് കുട്ടി എന്ന കള്ളപ്പേരിൽ താമസിക്കുമ്പോൾ ഒരിക്കലും ജോർജ് കുട്ടി അങ്ങനൊരു കൊലപാതകം ചെയ്യില്ല എന്നും അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണെന്നും മാത്രമല്ല എല്ലാവർക്കും ഒരു പരസഹായമാണെന്നുമാണ് നാട്ടുകാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്ര കൃത്യമായ മനോബലത്തോടുകൂടി എങ്ങനെ ഈ കൊലപാതകം ചെയ്യാൻ ഇവർക്ക് തോന്നിയെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.